നമസ്കാരം. സാമാജികനൊപ്പം പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കോഴിക്കോട് കോർപ്പറേഷന്റെ മായനാട് ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലർ കെ എസ് പ്രബീഷ് കുമാറാണ്. നമസ്കാരം സർ. നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് ഈ കോഴിക്കോട് കോർപ്പറേഷന്റെ മായനാട് ഡിവിഷൻ പ്രതിനിധീകരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ഒരു ഡിവിഷന്റെ പ്രത്യേകതയായിട്ട് കൗൺസിലർക്ക് പറയാനുള്ളത്? മായനാട് ഡിവിഷൻ എന്ന് പറയുന്നത് കോഴിക്കോട് നഗരസഭയുടെ ഒരു അതിർത്തി തുടങ്ങുന്ന പ്രദേശമാണ്. ഏതാണ്ട് 2000-ലധികം വീടുകൾ, ഒരു 10,000-ൽ താഴെ ജനസംഖ്യയുള്ള ഒരു ചെറിയ നല്ല ഒരു പ്രദേശമാണ്. ഒരു ഗ്രാമീണമായ പ്രദേശം, ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. നഗരവാർഡാണെങ്കിൽ കൂടിയും അതൊരു ഗ്രാമീണ അന്തരീക്ഷം നിലനിൽക്കുന്ന കുന്നമംഗലം പഞ്ചായത്തിന്റെ അതിരാണ്. അതെ അതെ, വലിയ വികസന പ്രവർത്തനങ്ങളൊക്കെ അടുത്ത കാലത്ത് ഉണ്ടായത് തീർത്തും പിന്നെ ഗ്രാമത്തിൻ്റെ ഒരു തനിമ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി ജനകീയ ആസൂത്രണമൊക്കെ വന്നതിന് ശേഷം വാർഡിനകത്ത് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം CWRDM പനാത്ത് താഴെ റോഡിൻ്റെ റോഡ് അതിലൂടെ കടന്നു പോകുന്നുണ്ട്. അതേപോലെ തന്നെ കാരന്തൂർ മെഡിക്കൽ കോളേജ് റോഡിൻ്റെയും പിന്നെ വലിയ രീതിയിലുള്ള പ്രവർത്തനം നടന്നു വരികയാണ്. കൗൺസിൽ കഴിഞ്ഞ ഇതിൻ്റെ തുടർച്ച എന്നുള്ള നിലക്ക് ഒട്ടേറെ മുരടിച്ച് നിന്ന പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നടപ്പാലം പൈങ്ങോട്ടുപുറ റോഡ്. അത് കുന്നമംഗലം പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന ഒരു വലിയ റോഡാണ്. നേരത്തെ ഫണ്ടൊക്കെ വെച്ചതാണെങ്കിലും അതിൻ്റെ പ്രവർത്തനം നടന്നിരുന്നില്ല. അത് നമ്മൾ കാര്യമായി ഇടപെടലൊക്കെ നടത്തി 31 ലക്ഷം രൂപയോളം ചിലവഴിച്ചു നല്ല ഒരു റോഡ്, ഇപ്പം പെരുവയൽ മാവൂർ പ്രദേശത്തൊക്കെ അതിവേഗം എത്തിപ്പെടാവുന്ന റോഡിൻ്റെ പണി കഴിപ്പിച്ചു എന്നുള്ളത് വളരെ വളരെ നമുക്ക് സന്തോഷകരമായ ഒരു പ്രവൃത്തിയാണ്. അതോടൊപ്പം തന്നെ പിന്നെ പ്രധാനപ്പെട്ട ഒരുപാട് റോഡുകളും അതേപോലെ തന്നെ പിന്നെ ഇടവഴികളും ഒക്കെ തന്നെ നമുക്ക് പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഈ പുതിയ കൗൺസിൽ വന്നതിന് ശേഷം ഒരു 90 ലക്ഷം രൂപയോളം ഫണ്ട് നമുക്ക് പിന്നെ വകയിരുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്. പ്രതീക്ഷയിലാണ് നല്ല രീതിയിലുള്ള പ്രവർത്തനം നടന്നു വരുന്നത്. നമ്മളിപ്പോൾ നമ്മൾ വീണ്ടും റോഡുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ റോഡുകൾ വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. അപ്പോൾ ഈ ഡിവിഷനകത്തെ ഇടറോഡുകൾ, കോർപ്പറേഷൻ നിയന്ത്രണത്തിലുള്ള ഇടറോഡുകൾ, അതുപോലെ തന്നെ ഫുട്പാത്തുകൾ ഒക്കെ, അതിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്? അതിലൊക്കെ എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നമുക്കിപ്പോൾ ഞാൻ വളരെ നമ്മൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് റോഡുകളൊന്നും വലിയ രീതിയിൽ മോശമാവുന്ന അവസ്ഥയിലേക്ക് പോകാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്കങ്ങനെ ഒരു റോഡുകളൊന്നും അത്തരത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാം തന്നെ നല്ല റോഡുകളാണ്. ഏതാണ്ട് നേരത്തെ കോർപ്പറേഷൻ വലിയ രീതിയിൽ ഒരു മെയിൻ്റനൻസ് ഈ ഇത്തരത്തിൽ ഫണ്ട് വെച്ചതുകൊണ്ട് കുഴികളൊക്കെ വന്നിട്ടുള്ളതൊക്കെ നമുക്ക് വലിയ വലിയ വാർഡിൻ്റെ എല്ലാ വാർഡിനകത്തും സെക്ടർ അടിസ്ഥാനത്തിൽ ഫണ്ട് വെച്ചുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം നമ്മളെ വാർഡിലൊക്കെ തന്നെ നമുക്ക് നടത്തി. നമ്മൾക്ക് വന്ന സമയത്ത് തന്നെ പിന്നെ ആ തുക കിട്ടിയത് കൊണ്ട് ഒട്ടനവധി റോഡുകൾ ഈ കുഴികളൊക്കെ അടച്ച് പാച്ച് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന ഒരു സാഹചര്യത്തിലാണ്, കേരളം വരൾച്ചയിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിലാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വാർഡിനകത്തെ കുടിവെള്ളം എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, കുടിവെള്ളം ഒരു പ്രശ്നമായി മാറുന്നുണ്ടോ ഡിവിഷനകത്ത്? സ്വാഭാവികമായിട്ടും ഉണ്ടാവാം. അതിനകത്ത് അപ്പുറത്ത് എന്തെങ്കിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന മേഖലകൾ ഡിവിഷനകത്തുണ്ടോ? എന്താണ് കാര്യത്തിൽ പറയുന്നത്? 2-3 ഉയർന്ന കുന്നുകൾ നമ്മുടെ വാർഡിനകത്തുണ്ട്. അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനകീയ ആസൂത്രണ പദ്ധതിയിലൂടെ പിന്നെ ഒരു 4 കുടിവെള്ള പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ വലിയ രൂക്ഷത ഇല്ല. എന്നിരുന്നാലും നമുക്കത് കുറച്ച് കാണാൻ വേണ്ടി സാധിക്കില്ല. പിന്നെ കുറേ പ്രദേശത്ത് വെള്ളത്തിന് പ്രയാസമുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി മുൻകരുതൽ എന്നുള്ളതിലൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ സ്വീകരിച്ച നിലപാട് സന്നദ്ധ സംഘടനകളെ അതേപോലെ തന്നെ കോപ്പറേറ്റീവ് സെക്ടറിനൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തി വെള്ളം എത്തിക്കുന്നതിനുള്ളൊരു ശ്രമമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അത് ഈ വർഷവും തുടരും. റവന്യൂ ആണ് ഇപ്പം പൊതുവേ ജല വിതരണം നടത്തേണ്ടത്.
പക്ഷെ അതിന് പിന്നെ റവന്യൂ വിഭാഗം എന്നുള്ള നിലക്ക് അവർ ടാങ്ക് നമ്മളോട് ഉയർന്ന രണ്ട് പ്രദേശങ്ങളിൽ സെലക്ട് ചെയ്ത് വലിയ ടാങ്കൊക്കെ വെക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് കാര്യക്ഷമമായി നമ്മൾ നടത്തിക്കൊണ്ടുപോകേണ്ടതുണ്ട്. എന്തുതന്നെയായാലും ജനങ്ങൾക്കുള്ള ആ വലിയ വലിയ പ്രയാസം വരാതെ ആ ഒരു കുടിവെള്ള ക്ഷാമം പരിഹരിച്ച് പോകാൻ കഴിയും എന്ന് തന്നെയാണ്. എന്നിരുന്നാലും കറ്റയടത്ത് മേത്തൽ മിനി വാട്ടർ സപ്ലൈ സ്കീമുണ്ട്. അതിൻ്റെയൊക്കെ നമ്മൾ പണ്ട് കാലങ്ങളിൽ അത് എല്ലാ ദിവസവും വെള്ളം നമുക്ക് അടിക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു. ഇന്നിപ്പോൾ അതിന് കഴിയുന്നില്ല. ആഴ്ചയിൽ ഒരിക്കലും എന്നുള്ളത് അതൊന്ന് ആഴം കൂട്ടി ഒന്ന് വൃത്തിയാക്കേണ്ടതൊക്കെ ഉണ്ട്. അതിനൊക്കെ ഒരു ശ്രമം ഇനി അങ്ങോട്ടുള്ള പല മേഖലകളിലും കിയോസ്കുകൾ സ്ഥാപിച്ചുകൊണ്ട് കുടിവെള്ളം വെക്കുന്ന ഒരവസ്ഥയിലേക്ക് കോർപ്പറേഷൻ നീങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം എത്തിയിട്ടുണ്ടോ? രണ്ട് കേന്ദ്രങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം നടന്നു വരുന്നതേ ഉള്ളൂ. എന്തായാലും കുടിവെള്ളം അത്ര രൂക്ഷമല്ല, എന്നാലും പ്രയാസമുണ്ട്. കുറച്ച് കാണുന്നില്ല, പ്രയാസമുണ്ട്. അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പരിഹരിക്കാവുന്ന പ്രയാസങ്ങളാണ് എന്തായാലും വരൾച്ച തേടിയെത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്നാലും ബാക്കിയുള്ള പ്രദേശത്തുള്ള കുടിവെള്ള ക്ഷാമം കൂടി പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മളെ വയനാട് ഡിവിഷന്റെ കുടിവെള്ള പ്രശ്നത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ആരോഗ്യരംഗം എന്ന് പറയുന്നത്. ഒരുപാട് ഏകദേശം 10,000+ ആൾക്കാർ അധിവസിക്കുന്ന ഒരു ഡിവിഷനാണ് വയനാട് ഡിവിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ആരോഗ്യരംഗത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മേഖല കൂടിയാണ്. എന്തൊക്കെയാണ് നമ്മളെ അവർ ആരോഗ്യരംഗത്തുള്ള ഇടപെടൽ? ഈ ഇടക്കാലത്ത് പകർച്ചവ്യാധികളൊക്കെ പടർന്നു പിടിച്ചിരുന്നു. അപ്പോൾ ഇനി എന്തായാലും മഴക്കാലത്തേക്ക് നമ്മൾ വരുന്ന 2-3 മാസങ്ങൾക്ക് അപ്പുറം മഴക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പം അത്തരം ഒരു സാഹചര്യം കൂടി ഉണ്ടാവാം. അപ്പോൾ അതിനൊക്കെ എന്തൊക്കെയാണ് നമ്മൾ കൗൺസിലർ എന്നതിൽ നമ്മുടെ ഇടപെടലുകൾ എന്തൊക്കെയാണ്? നമ്മൾ റെസിഡൻസ് അസോസിയേഷൻ, അതേപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ, വായനശാലകൾ ഉൾപ്പെടെയുള്ള ഒരു കോർഡിനേഷൻ കമ്മിറ്റി നേരത്തെ വാർഡിൽ രൂപീകരിച്ചിരുന്നു. അവർ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഒന്ന് വീടുകളിൽ ഡബ് ചെയ്ത അതേപോലെ തന്നെ അങ്ങാടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഡബ് ചെയ്ത മാലിന്യങ്ങളെല്ലാം നമ്മളൊരു ഒരു നിറവും വയകരിയുമായി സഹകരിച്ചുകൊണ്ട് ഒരു തവണ പൂർണ്ണമായി മാറ്റുന്ന ഒരവസ്ഥ ഉണ്ടായി. അതിനൊരു തുടർച്ച എന്നുള്ള നിലക്ക് ഏപ്രിൽ മെയ് മാസം ഒരു തവണ കൂടി വീടുകളിലൊക്കെ നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്, എടുത്തു മാറ്റാനാവശ്യമായ ഒരു സംവിധാനം എടുക്കും. പിന്നീട് ഈ പൂർവ്വ മഴക്കാലവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആരോഗ്യവകുപ്പുമായി സഹകരിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു വലിയ ബഹുജന കൺവെൻഷനൊക്കെ നമ്മൾ വിളിച്ചു ചേർത്തിട്ടുണ്ട്, മഴക്കാല രോഗങ്ങളെ പിന്നെ പ്രതിരോധിക്കുന്ന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്. അത് നല്ല രീതിയിൽ നമുക്ക് നടത്താൻ വേണ്ടി സാധിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. നേരത്തെ നമ്മൾ കുടിവെള്ളത്തിൻ്റെ ഭാഗമൊക്കെ ആയി പറയുകയാണെങ്കിലും NSS മെഡിക്കൽ കോളേജിലെ വളണ്ടിയേഴ്സ് ഒക്കെ വെച്ചുകൊണ്ട് വളരെ വലിയ രീതിയിൽ നമുക്ക് ആ ഒരു പ്രവർത്തനം മാതൃകാപരമായി തന്നെ വാർഡിനകത്ത് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച നമ്മളൊക്കെ തന്നെ മോണിറ്ററിങ് ചെയ്തു പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പൊതുവെ ജനങ്ങളിങ്ങനെ പൊതു റോഡുകൾ വലിച്ചെറിയുന്ന ഒരു ശീലം വല്ലാതെ ഉണ്ടല്ലോ, അത് അതിൻ്റെ ഒരു പ്രയാസം നമ്മുടെ ഭാഗത്തും ഒക്കെ തന്നെ ഉണ്ട്. ഇപ്പം വെള്ളിപ്പറമ്പ് MLA റോഡ് എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഒരു കേന്ദ്രമായി വരുന്നുണ്ട്. നമുക്കത് ഏത് രീതിയിൽ പ്രതിരോധിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. എന്തായാലും ആരോഗ്യരംഗത്ത് നമ്മൾ ഇടപെടുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ഹെൽത്ത് സെൻ്റർ ഉണ്ട്, ഒരു RCHന്റെ കീഴിലാണെങ്കിലും അത് പൊതുവെ കഴിഞ്ഞ കാലങ്ങളിൽ കാര്യക്ഷമമായ പ്രവർത്തനം ഇല്ലാതെ ഒരു കേന്ദ്രമായിരുന്നു. എന്നാൽ ഇന്ന് ആഴ്ചയിൽ മാസത്തിൽ 2 ഇപ്പോൾ അവിടെ ഡോക്ടർ വന്ന് ഒരു പരിശോധന നടത്തുന്ന ഒരവസ്ഥയാണ്. അതെ, അവിടേക്ക് വയോമിത്രം കൂടി ഉൾപ്പെടുത്തി എല്ലാ ശനിയാഴ്ചയും മാസത്തിൽ എല്ലാ ശനിയാഴ്ചയും ഉള്ള ഒരു ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടുപോകുന്നുണ്ട്. ഏതായാലും ഹെൽത്ത് സെൻറ്റർ പ്രവർത്തനം ഇപ്പം കാര്യക്ഷമമായി നടത്തുന്നതിൽ നമുക്ക് വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ വയോധികരുടെ കാര്യം വയോമിത്രം പറഞ്ഞു. വയോധികരുടെ കാര്യത്തിൽ എന്തൊക്കെയാണ് ഈ ആരോഗ്യരംഗത്ത് നമ്മുടെ ഇടപെടലുകൾ എങ്ങനെയൊക്കെയാണ്? ഡിവിഷനകത്ത് ഇപ്പം പല കോർപ്പറേഷൻ തന്നെ അതായത് പദ്ധതി ആരോഗ്യ ക്യാമ്പുകൾ നടത്താൻ വേണ്ടിയുള്ള പദ്ധതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ എന്താണ് പറയുന്നത്? അവിടെ എൻ്റെ വാർഡിൽ 6 അംഗനവാടികളാണ് ഉള്ളത്. ഈ 6 അംഗനവാടികളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ വയോജന കൂട്ടായ്മ ക്ലബ്ബുകൾ രൂപീകരിച്ചുള്ള ഒരു പ്രവർത്തനം നടന്നു വരികയാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ നേരത്തെ അതൊരു പ്രഖ്യാപനമൊക്കെ നടത്തിയതിൻ്റെ തുടർച്ച എന്നുള്ള നിലക്ക് ആ ക്ലബ്ബുകൾ ഏതാണ്ട് ഈ ഒരു ആഴ്ചയോടുകൂടി പൂർത്തിയാവും. അതിനുശേഷം ഒരു വാർഡ് അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു കോർഡിനേഷൻ അവരത് രൂപീകരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നല്ല ആലോചനകൾ നടക്കുന്നുണ്ട്. ഇപ്പം 29 ഒരു ആയുർവേദ
ക്യാമ്പ് എല്ലാ വാർഡുകളും നടക്കുന്നുണ്ട്. അത് നമ്മുടെ വാർഡിൽ നല്ല വിപുലമായി നടത്തുന്നതിന് വേണ്ടി ആലോചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ ആ രംഗത്ത് പാലിയേറ്റീവ് കേന്ദ്രം തന്നെ കോഴിക്കോട് ജില്ലാ പാലിയേറ്റീവ് കേന്ദ്രം നമ്മുടെ തൊട്ടടുത്താണ് എന്ന് ആണെങ്കിൽ പറയാം. ആ ഒരു കാലത്ത് ആ ഒരു അവസ്ഥയിൽ നമുക്ക് എന്താണ് പാലിയേറ്റീവ് പ്രവർത്തനം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ നടക്കുന്ന ഒരു പ്രദേശമാണ് നമ്മളത്. ഒരു കിടപ്പ് രോഗികളെ പിന്നെ ഏതാണ്ട് എല്ലാം പരിചരിച്ചു പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ കാര്യമായി ഒരു ഇടപെടാൻ നമുക്ക് ഒരു അവസരം വരുന്നതേ ഉള്ളൂ. മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് നമ്മളത് ചെയ്യാറുണ്ട്. പക്ഷേ അതൊന്ന് കൂടുതൽ കാര്യക്ഷമമാക്കേണ്ടതായിട്ടുണ്ട്. അതായത് വാർഡിനകത്ത് പിന്നെ ഒരു ഒരു പഴയ ഒരു പൊതുപ്രവർത്തകൻ്റെ പേരിലുള്ള ഒരു പിന്നെ പാലിയേറ്റീവ് സെൻ്റർ ഉണ്ട്. അത് വിപുലമായൊരു യോഗമൊക്കെ വെച്ച് അതിനുള്ള ഒരു പ്രവർത്തനം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. MT ഭാസ്കരൻ വൈദ്യ റിലീഫ് സെൽ എന്ന് പറഞ്ഞിട്ട് അത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് കാര്യമായി ഇടപെടൽ നടത്തുന്നതിനുള്ള ഒരു ക്രമീകരണം ഈ നേരത്തെ പറഞ്ഞ റെസിഡൻസ് അസോസിയേഷൻ അതേപോലെ പൊതുപ്രവർത്തകർ ഡോക്ടർമാരൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ആരോഗ്യരംഗത്തെ പറ്റി പറഞ്ഞു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കേരളത്തിൻ്റെ സാമൂഹ്യ പുരോഗതിയിൽ നമ്മൾ പറയുമ്പോൾ ആരോഗ്യരംഗവും അതുപോലെ തന്നെ ചേർത്ത് വയ്ക്കുന്നത് വിദ്യാഭ്യാസ രംഗവുമാണ്. നമുക്ക് സർക്കാർ സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ ഡിവിഷനകത്തില്ല, ഉള്ളത് എയ്ഡഡ് സ്ഥാപനങ്ങളാണ്. എന്തൊക്കെയാണ് നമ്മുടെ വാർഡിനകത്തെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ? പൊതുവേ നമ്മുടെ ചുറ്റിലും വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. IIM പോലുള്ള വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, തൊട്ടുപുറത്തുനിന്ന് മെഡിക്കൽ കോളേജ് ഉണ്ട്, അങ്ങനെയുള്ള വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. എന്താണ് നമ്മുടെ ഡിവിഷനകത്തെ? നമ്മളെ പിന്നെ വാർഡിനകത്ത് പിന്നെ വിദ്യാഭ്യാസ സർക്കാർ തലത്തിൽ സഹായം ലഭ്യമാവുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും തന്നെ ഇല്ല. എയ്ഡഡ് സ്കൂളുകളാണ് 3 ഉള്ളത്. ഒന്ന് കോട്ടാമ്പറമ്പ്, മായനാട്, LP UP, അങ്ങനെ 3 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഇവരെ നമ്മൾ ഇപ്പം കോട്ടാമ്പറമ്പ് സ്കൂളിൻ്റെ ഒരു പ്രവർത്തനമാണ് പൊതുവെ നമുക്ക് ഈ ഒരു കുറഞ്ഞ കാലത്ത് ഇടപെടാൻ വേണ്ടി സാധിച്ചത്. അതിൻ്റെ ഒരു പിന്നെ പഴയ കെട്ടിടമൊക്കെ മാറ്റി പുതിയ ഒരു സംവിധാനത്തിലേക്ക് മാറുമ്പോൾ വളരെ ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പരമാവധി ഇടപെടാൻ നമുക്ക് ശ്രമിച്ചിട്ടുണ്ട്. മറ്റ് എല്ലാ സ്കൂളുകളിലും നമ്മുടെ ഒരു ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ആ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലെല്ലാമുള്ള ഒരു ഇടപെടൽ മാത്രമേ നമുക്ക് പരിമിതി ഇപ്പം സർക്കാർ ആലോചിച്ചിട്ടുണ്ടല്ലോ ഇടത് സ്ഥാപനങ്ങളെയും ആ രീതിയിൽ വന്നാൽ എന്തായാലും ഈ വാർഡിനകത്തെ സ്കൂളുകളെയൊക്കെ തന്നെ പരമാവധി സഹകരിപ്പിക്കാൻ MLA ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. എന്തായാലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ടതാണ് അംഗനവാടികൾ. അംഗനവാടികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അല്ല എങ്കിൽ കൂടിയും അതോടൊപ്പം ചേർത്ത് വെക്കാം. നമ്മൾ പറഞ്ഞു 6 അംഗനവാടികളുണ്ട് നമ്മുടെ ഡിവിഷനകത്ത്. എന്തൊക്കെയാണ് ഈ അംഗനവാടികളുടെ നിലവിലെ അവസ്ഥ? പല കോർപ്പറേഷൻ ഡിവിഷനുകൾക്കകത്തും അത് പഞ്ചായത്തുകൾക്കകത്തൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസം ഈ അംഗനവാടികൾ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങൾ വളരെ ശോചനീയമായിരിക്കും. സ്വന്തം കെട്ടിടമില്ലാത്ത അവസ്ഥ, താൽക്കാലിക കെട്ടിടങ്ങളൊക്കെയാണ്. കൊച്ചുകുട്ടികളെ പലരും ഈ സ്ഥാപനങ്ങളിലേക്ക് അയക്കാൻ ഭയപ്പെടുന്ന സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് നമ്മുടെ ഡിവിഷനകത്തെ അവസ്ഥ? പൊതുവേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 6 അംഗനവാടികളാണ് നമ്മുടെ വാർഡിനകത്തുള്ളത്. 2 മാത്രമേ സ്വന്തമായി പിന്നെ കെട്ടിടമുള്ളൂ. അത് ഇപ്പം പുതിയ കൗൺസിൽ വന്നതിന് ശേഷം തന്നെ ചേതന അംഗനവാടിക്ക് പിന്നെ അത് മനോഹരമാക്കി മാറ്റുന്നതിനാണ് നമുക്ക് ഫണ്ടൊക്കെ വെച്ച് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മേൽക്കൂര മുകളിൽ നിലയെടുത്തു, മുറ്റ ഇൻ്റർലോക്ക് ചെയ്തു, എല്ലാ ആധുനിക സൗകര്യങ്ങളോടുകൂടി ഒരു മാതൃകാ അംഗനവാടിയാക്കി മാറ്റാനുള്ള പ്രവർത്തനം ചേതന അംഗനവാടി നടന്നിട്ടുണ്ട്. കോട്ടാമ്പറമ്പ് അംഗനവാടിയും അതേപോലെ തന്നെ സ്വന്തമായ സ്ഥലമുള്ള നല്ലൊരു കെട്ടിടമാണ്. ബാക്കി 4 അംഗനവാടികൾക്കും സ്ഥലമില്ല എന്നുള്ളത് ഞങ്ങളെ എല്ലാ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുണ്ട്. കെട്ടിടത്തിന് ഫണ്ട് നമുക്ക് വിനിയോഗിക്കാൻ കിട്ടും, സ്ഥലത്തിന് സൗജന്യമായി ലഭിക്കേണ്ടതുണ്ട്. അതിന് അതിനുള്ളൊരു ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശോചനീയാവസ്ഥയിൽ ഉള്ള ഒരു കെട്ടിടവും നമുക്ക് ഇല്ല. വാടക കെട്ടിടത്തിലാണ് നല്ല രീതിയിൽ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അംഗനവാടിയുടെ കാര്യത്തിൽ കുറച്ചുകൂടി ഒരു ശ്രദ്ധ എടുത്ത് ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് സ്പോൺസർ ചെയ്ത് കിട്ടാനോ അല്ലെങ്കിൽ ചെറിയ വില കൊടുത്ത് വാങ്ങി സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മഹാമനസ്കരായിട്ടുള്ള ആൾക്കാർ ഈ രംഗത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. അംഗനവാടികൾക്ക് സ്വന്തം കെട്ടിടത്തിനായിട്ടുള്ള സ്ഥലം നൽകാൻ സാഹചര്യമുള്ളവർ അതിന് തയ്യാറാവേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. നമ്മൾ അംഗനവാടികളുടെ കാര്യം പറഞ്ഞു, ആരോഗ്യ കാര്യം പറഞ്ഞു, വിദ്യാഭ്യാസ കാര്യം പറഞ്ഞു. നമ്മളിപ്പം നമ്മുടെ നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇന്ന് മാലിന്യ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏത് തദ്ദേശ സേവന സ്ഥാപനങ്ങളായാലും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും
ഈ പറയുന്ന മാലിന്യ പ്രശ്നമാണ്. നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന മെഡിക്കൽ കോളേജ് ഉയർത്തുന്ന ചില മാലിന്യ പ്രശ്നങ്ങൾ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ഡിവിഷനുകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ മാലിന്യ വിഷയത്തിൽ കൗൺസിലർക്ക് പറയാനുള്ളത്? എന്താണ് നമ്മുടെ ഡിവിഷനകത്തെ മാലിന്യ പ്രശ്നത്തിനുള്ള പരിഹാരങ്ങൾ? നമുക്ക് നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് പിന്നെ അഴുക്ക് വെള്ളം പൊതുവെ മായനാട് ഭാഗത്തേക്ക് കടന്നു വരികയും അത് വലിയ വലിയ പ്രക്ഷോഭങ്ങൾക്കൊക്കെ ഇടയാക്കിയതാണ്. അത് ഒരു വാർഡിലൂടെ കടന്നു വന്ന് നമ്മുടെ പ്രദേശത്തേക്ക് എത്തിച്ചേരുകയും കുറേ കൃഷിയിടങ്ങൾ നമുക്ക് തരിശായി കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. കർഷകർക്ക് ഇറങ്ങി കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതിന് പിന്നെ ആ വെള്ളം ശരിക്കും മാമ്പുഴയിലേക്കാണ് കടന്നു പോകുന്നത്. പക്ഷേ അതിന് പിന്നെ തോട്, നല്ല തോട്, ഈ വെള്ളത്തിന് പിന്നെ ഒഴുകിപ്പോവാനുള്ള ഒരു തോട് നിർമ്മാണം നടന്നു. തോട് നേരത്തെ ജനങ്ങൾ സൗജന്യമായി സ്ഥലം വിട്ടു തന്നുകൊണ്ട് തോട് നിർമ്മാണം പൂർത്തിയായെങ്കിലും അതിൻ്റെ ഇരുവശവും കെട്ടി അല്ലെ ചളിയൊക്കെ എടുത്ത് വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ വെള്ളം നല്ല രീതിയിൽ ഒഴുകിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രദേശത്ത് പിന്നെ ഇപ്പം അനുഭവിക്കുന്ന ഈ ഒരു മാലിന്യ എന്താ പറയുക കെട്ടി നിൽക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അത് മലിനജലം കെട്ടി നിൽക്കുന്ന അത് ഒഴുക്കിൽ പോയി ഒഴുകിപ്പോവാനുള്ളൊരു സംവിധാനം അവിടെ ഉണ്ട്. അത് നമ്മൾ നേരത്തെ പിന്നെ നമുക്കൊന്നും ഒരു 60-70 lakh rupees ഒരു എസ്റ്റിമേറ്റ് ഒക്കെ കാണുന്ന അതൊന്നും ഒരു കൗൺസിലർ എന്നുള്ള നിലക്ക് വിചാരിച്ചാൽ ചെയ്ത് തീർക്കാവുന്ന ഒന്നല്ല. അതുകൊണ്ട് നമ്മളത് നമ്മുടെ MLA ശ്രദ്ധയിലൊക്കെ പെടുത്തി അത്തരത്തിലുള്ളൊരു ഒരു ആലോചന ആ തോടിൻ്റെ ഇരുവശവും കെട്ടി സംരക്ഷിക്കാനുള്ള ഒരു പ്രവർത്തനം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ്റെ കാര്യത്തിൽ വരുമ്പോൾ കോർപ്പറേഷൻ ഉറവിട മാലിന്യ സംസ്കരണത്തിന് പ്രാധാന്യം കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മൾ മാലിന്യം കയറ്റി അയക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി നിറവ് എങ്ങനെയുള്ള സഹകരണത്തോടെ എന്നൊക്കെ. അതോടൊപ്പം തന്നെ കോഴിക്കോട് കോർപ്പറേഷൻ ഉറവിട മാലിന്യ സംസ്കരണം പറയുകയാണ്. നമ്മൾ സെൻട്രലൈസ്ഡ് പ്ലാന്റ് ഉള്ളത് ഞെളിയാമ്പറമ്പിലാണ്. അവിടെ പരമാവധിക്ക് അപ്പുറം എന്തോ കടന്നു കഴിഞ്ഞതാണ്. നമുക്ക് ഇപ്പോഴും വലിയ പ്രയാസങ്ങളൊക്കെ അവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം ഇനി അതിനുള്ളൊരു സാഹചര്യമില്ല. അപ്പം ഇവിടെ ഈ പറയുന്ന ഡീസെൻട്രലൈസ്ഡ് മാലിന്യ സംസ്കരണം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ എന്തൊക്കെയാണ് പൈപ്പ് കമ്പോസ്റ്റ് അതുപോലെ ബയോഗ്യാസ് പ്ലാന്റുകൾ ഇതൊക്കെ നമ്മുടെ ഡിവിഷനകത്ത് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ രംഗത്ത് കാര്യമായ ഒരു ഇടപെടൽ നടക്കുന്ന നേരത്തെ സൂചിപ്പിച്ചല്ലോ ഗ്രാമീണ പ്രദേശം എന്നുള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ ഉറവിടത്തിൽ സംസ്കരിക്കാവുന്നതേ ഉള്ള നേരത്തെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതല്ല. കൂടുതൽ വീടുകൾ ഇങ്ങനെ അണുകുടുംബം എന്നുള്ള നിലക്ക് വീടുകൾ എണ്ണം പെരുകുന്നതനുസരിച്ച് നമുക്കത് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വരികയാണ്. തീർച്ചയായും പൈപ്പ് കമ്പോസ്റ്റും അതേപോലെ തന്നെ ബയോഗ്യാസ് ചെറിയ ബയോഗ്യാസ് സംവിധാനവും നേരത്തെ വലിയ രീതിയിലുള്ള ഒന്നായിരുന്നു. അത് ജനങ്ങൾ അത്ര സ്വീകരിച്ചു പോരുന്നില്ല. ചെറിയ ഒരു സംവിധാനത്തിലേക്ക് വന്ന് അത് എല്ലാ വീടുകളിലും ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക എന്നുള്ള നിലയിലേക്ക് എത്തണം. അതിന് നമുക്ക് ബോധവൽക്കരണത്തിലൂടെ അത് ജനങ്ങളെ കൂടുതൽ ബോധവാന്മാരാകേണ്ടതായിട്ട് അതുപോലെ തന്നെയാണ് നമ്മളിപ്പോ പറഞ്ഞ റോഡരികിൽ നമ്മുടെ രണ്ടു ഭാഗത്തും വലിയ റോഡുകളാണ്. ആർക്കും എവിടെയും കൊണ്ട് മാലിന്യം തള്ളിയിടാവുന്ന എന്തായാലും അതൊരു വലിയ പ്രയാസം കൂടിയാണ്. അത് പൊതുവെ നഗരസഭക്ക് ഒക്കെ തന്നെ അതെല്ലാ വാർഡിലും ഉള്ളൊരു പ്രതിസന്ധിയാണ് നമ്മളെ സംബന്ധിച്ചോളം മാലിന്യ സംസ്കരണം എന്നുള്ളത്. ജനങ്ങളെ പിന്നെ കൃത്യമായി ബോധവൽക്കരിച്ച് മാത്രമേ നമുക്ക് നമ്മുടെ കോമ്പൗണ്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കുക എന്നുള്ളൊരു നിലപാടാണ് പൊതുവെ ജനങ്ങൾ സ്വീകരിച്ചു പോരുന്നത്. എന്തായാലും അത് ബോധവൽക്കരണം വളരെ അത്യാവശ്യമായ കാര്യമാണ്. നമ്മളെപ്പോലുള്ളവരാണ് അതിൻ്റെ ഏറ്റവും ഇക്കാര്യത്തിൽ റെസിഡൻസ് അസോസിയേഷൻ ഒക്കെ നല്ല ഇടപെടൽ നടത്തുന്നുണ്ട്. അതാണ് നമ്മളെ ജനപ്രതിനിധികളെ സംബന്ധിച്ചുള്ള ഒരു ആശ്വാസം. പലയിടങ്ങളിലും ക്യാമറകൾ ഇത്തരത്തിലുമായിട്ട് തള്ളുന്ന ഇടങ്ങളിലൊക്കെ ചില റെസിഡൻസ് അസോസിയേഷനുകൾ അതുപോലെ കൂട്ടായ്മകളൊക്കെ ക്യാമറകളൊക്കെ സ്ഥാപിക്കുന്നുണ്ട്. കോർപ്പറേഷൻ തന്നെ അതിനുള്ള ഒരു പദ്ധതികളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മളെ വാർഡിനകത്ത് തന്നെ ഒന്ന് രണ്ട് പിന്നെ വ്യക്തികളോ അല്ലെ സംഘടനകളോ ഒക്കെ തന്നെ ഈ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം വയനാട് സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ വലിയൊരു പ്രദേശമുണ്ട്. അവിടെ അനന്തമായി വലിച്ചെറിയുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അവിടെ നമ്മൾ ഒരു വ്യക്തി അതിന് തയ്യാറായ സമയത്ത് ഇപ്പം അതിൽ കുറേ കുറവുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ബോധവൽക്കരണം വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ് ഈ മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത്. എന്തായാലും ആ ഒരു പ്രയാസം ജനങ്ങൾ തന്നെയാണ് അനുഭവിക്കേണ്ടി വരുന്നത്. നമ്മൾ അതോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കാവുന്നതാണ് മാലിന്യ പ്രശ്നത്തോടൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന മറ്റൊരു കാര്യമാണ് ഈ തെരുവ് നായ ശല്യം എന്ന് പറയുന്നത്. മാലിന്യത്തിൽ നിന്നാണ് അല്ലെങ്കിൽ നമ്മൾ വലിച്ചെറിയുന്നതാണ് ശരിക്കും തെരുവ് നായ്ക്കളെ വളർത്താൻ സഹായിക്കുന്നത്. എന്താണ് നമ്മുടെ ഡിവിഷനകത്തെ തെരുവ് നായ ശല്യത്തെ പറ്റി പറയാനുള്ളത്? ഡിവിഷനകത്ത് മാത്രം ഒതുങ്ങുന്ന കാര്യമല്ല, കേരളം മുഴുവൻ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രയാസമാണ്. എന്താണ് നമുക്ക് പറയാനുള്ളത്? പൊതുവേ ഇപ്പോൾ ഒഴിഞ്ഞ പ്രദേശത്തൊക്കെ ഇത്തരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നത് കൊണ്ട് ഈ ഒരു അവസ്ഥ വാർഡിനകത്തുണ്ട്. പൊതുവേ വലിയ രീതിയിൽ പരാതി വരുന്ന ഒരവസ്ഥയിലേക്ക് അത് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാലോ അതിൻ്റെ ഒരു അത് നിയന്ത്രിക്കുന്നതിനൊക്കെ ഉള്ള ഒരുപാട് നിയമപരമായ ഒരുപാട് കുരുക്കുകൾ പെട്ട് ഇത് പ്രയാസമുണ്ട് ജനങ്ങൾ ഭാഗത്തു നിന്ന്. പൊതുവേ ഇപ്പോൾ നമുക്കറിയാലോ ഈ വല്ലാത്ത ശല്യം ഇത് ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതുകൊണ്ട്
പ്രയാസമുണ്ട്. എന്നിരുന്നാലും ഒരു വിഷയമാവുന്ന രീതിയിലേക്ക് ഇത് വന്നിട്ടില്ല. പ്രയാസമായിട്ട് കാണണം. അതെ എന്ന് പറയാം. നമ്മൾ ഇതുപോലെ തന്നെ ജനങ്ങൾ ഏറ്റവും അധികം കൗൺസിലറോട് പരാതി പറയുന്ന ഒരു വിഷയമായിരിക്കും ഈ തെരുവ് വിളക്കുകൾ കത്തുന്നില്ല എന്നുള്ളത്. ദിവസവും നമ്മൾ പരാതികൾ കേട്ട് മടുത്തിട്ടും ഉണ്ടാകും. അപ്പം ആ ഒരു കാര്യത്തിൽ എന്താണ് തെരുവ് വിളക്കുകളുടെ അവസ്ഥ, എന്താണ് ഡിവിഷനകത്ത്? ഇപ്പൊ കുറെ ഒക്കെ കാര്യക്ഷമതയോടെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും എന്തൊക്കെയാണ് നമ്മുടെ ഡിവിഷനകത്തെ തെരുവ് വിളക്കുകൾ? ഇപ്പൊ പൊതുവേ ജനങ്ങളുടെ ഏറ്റവും വലിയ പരാതി ഇതാണ്, തെരുവ് വിളക്കിന്റെയാണ്. അപ്പം ഞാൻ കൗൺസിലായി വരുന്ന സമയത്ത് വാർഡിൽ 200-ൽ ലൈറ്റുകളോളം നമുക്ക് കത്താനുള്ള ഒരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് വളരെ എണ്ണം വളരെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ട്. ഇപ്പം വളരെ കുറച്ച് മാത്രമേ കത്താ, വലിയ പരാതി നിലനിൽക്കുന്ന ഒരു മേഖല തന്നെയാണ്. ഒന്നാമത് അതിന് കോർപ്പറേഷനെ അതേപോലെ ജനങ്ങളെ ഈ ആ പരാതിക്ക് അടിസ്ഥാനമുണ്ട്. ഏറെക്കുറെ കുറേ പിന്നെ ഭാഗങ്ങളിൽ കത്താതെ വരുന്ന സമയത്ത് അത് നമ്മളെ അത് ഒരു വലിയ സെക്ഷനാണ്. അതെ, നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്, ശ്രദ്ധ ക്ഷണിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരുപാട് 10-15 വാർഡുകൾ അവരുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രയാസം അവർ ഒരു വലിയ ഏരിയയിൽ അവരത് ചെയ്തു പോകുന്നുള്ളൊരു പ്രയാസമുണ്ട്. ഏതായാലും അത് ഞങ്ങളതൊക്കെ തന്നെ ഗൗരവമായി എടുക്കുന്നുണ്ട്. പരമാവധി ആ പ്രയാസം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാലും വിഷയം നമ്മളെ തന്നെ വല്ലാതെ അലട്ടുന്നത് തന്നെയാണ് എന്നുള്ളതാണ്. അത് പരിഹരിക്കേണ്ടതുണ്ട്. കോർപ്പറേഷൻ പൊതുവേ ഒരാളെങ്കിലും ഒക്കെ ആയി സഹകരിച്ച് ഒന്നിച്ച് ആ വിഷയം നമ്മൾ വളരെ ഗൗരവമായി കാണുന്നു എന്നുള്ളത് തന്നെയാണ്. വിഷയം പരിഹരിക്കേണ്ടത് തന്നെയാണ്. ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണല്ലോ. ആ നിലയിൽ ആ വിഷയം ഗൗരവമായി കോർപ്പറേഷൻ കാണുന്നുണ്ട്. നല്ല രീതിയിൽ ഇടപെടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പരാതി നിലനിൽക്കുന്നുണ്ട്. വലിയ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൗൺസിലർമാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു കോമൺ ആയിട്ടുള്ള പരാതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. തെരുവിളക്കുകൾ എത്താത്ത വിഷയത്തെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ സംസാരിക്കുന്ന പലതവണ റെസിഡൻസ് അസോസിയേഷനുകളെ പറ്റി പറഞ്ഞു. എന്തൊക്കെയാണ്, നമുക്കറിയാം ഒരുപാട് റെസിഡൻസ് അസോസിയേഷനുകൾ പ്രവർത്തിക്കുന്ന ഒരു ഡിവിഷനാണ് വയനാട് ഡിവിഷൻ. എന്തൊക്കെയാണ് നമ്മുടെ ഡിവിഷനകത്തെ റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രവർത്തനം? അത് നമ്മളെങ്ങനെയാണ് സഹായിക്കുന്നത്? പൊതുവേ വാർഡിൻ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗ്രാമീണ ഒരു അന്തരീക്ഷം നിലനിൽക്കാൻ പ്രദേശം എന്നുള്ള നിലക്ക് റെസിഡൻസ് അസോസിയേഷൻ ഒന്നും നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് റെസിഡൻസ് അസോസിയേഷനൊക്കെ രൂപീകരിച്ച് പിന്നെ ഒരു കൂട്ടായ്മ പ്രാദേശികമായൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ ഒരു പിന്നെ വാർഡ് കമ്മിറ്റിക്കകത്തൊക്കെ അവർക്ക് വലിയ നമ്മൾ ഉൾപ്പെടുത്തി നല്ല രീതിയിൽ ഒരു വാർഡിൻ്റെ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് റെസിഡൻസ് അസോസിയേഷൻ. പിന്നെ ഇടപെടാനുണ്ട്, പൂർണ്ണമായിട്ടും നല്ല സഹകരണം അവരുടെ ഭാഗത്തു നിന്നുണ്ടാവാറുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാലിന്യ സംസ്കരണം, അതേപോലെ തന്നെ ബോധവൽക്കരണ ക്ലാസ്സുകൾ എല്ലാം എല്ലാത്തിനും വലിയ രീതിയിലുള്ള സംവിധാനം റെസിഡൻസ് അസോസിയേഷൻ ഭാഗത്ത് നല്ല സഹായം നമുക്ക് നല്ല സഹായം കിട്ടിയിട്ടുണ്ട്. നമ്മൾ വലിയ കേരളത്തിലെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഏറ്റവും മികച്ച മാതൃകയാണ് കുടുംബശ്രീ. ലോകോത്തരമായി തന്നെ അറിയപ്പെടുന്നു കുടുംബശ്രീ. എന്താണ് നമ്മുടെ ഡിവിഷനകത്തെ കുടുംബശ്രീയുടെ പ്രവർത്തനം? കുടുംബശ്രീ സംവിധാനം നല്ല കാര്യക്ഷമമായി നടക്കുന്ന ഒരു വാർഡാണ്. 40-45 അയൽക്കൂട്ടങ്ങൾ ഉള്ള ഒരു കുടുംബശ്രീയാണ് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ആ ഒരു രീതിയിലാണ്. നമ്മളിപ്പം ഗ്രാമപഞ്ചായത്തുകളോട് അതിർത്തി പങ്കിടുന്ന കോർപ്പറേഷൻ്റെ ഡിവിഷനാണെന്ന് പറഞ്ഞു. പെരുവേൽ പഞ്ചായത്ത്, കുന്നമംഗലം പഞ്ചായത്ത്. പെരുവേൽ പഞ്ചായത്ത് കാർഷിക മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. അതിനോട് തൊട്ട് കിടക്കുന്ന നമ്മുടെ ഡിവിഷനകത്ത് ഇത്തരത്തിലൊരു കാർഷിക പ്രാധാന്യം അല്ലെങ്കിൽ കൃഷിക്ക് അനുബന്ധമായ എന്തെങ്കിലും സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ടോ? ഇത്തരത്തിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നത് വാർഡിനകത്ത്? പിന്നെ ഒരു ഭാഗത്ത് മാത്രമാണ് കുറച്ച് കൃഷിഭൂമി ഉള്ളത്, ബാക്കിയൊക്കെ തന്നെ അവിടെ കാര്യമായിട്ട് കൃഷി നടക്കുന്നുണ്ട്. ഇപ്പോൾ താഴെവയൽ ഭാഗത്ത് നല്ല രീതിയിൽ കൃഷി നടക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. അവരെ നമ്മൾ നേരത്തെ കാർഷിക ക്ലസ്റ്റർ ഒക്കെ രൂപീകരിച്ച് പിന്നെ നമ്മൾ തെങ്ങ് കർഷകരെയും അതേമാതിരി കുരുമുളക് കർഷകരെയും ഒക്കെ സഹായിക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർപ്രവർത്തനമൊക്കെ നടന്നു വരുന്നുണ്ട്. ഇപ്പോഴും കോഴിക്കോട് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ആ മേഖലയിൽ കുറേ ഫണ്ട് നമ്മൾ വകയിരുത്തി ചിലവഴിച്ച് പോരുന്നുണ്ടല്ലോ. ഇപ്പോൾ ഗ്രോ ബാഗ് ഉൾപ്പെടെ, അതേപോലെ തെങ്ങ് പരിപാലനം, അതിന് കർഷകർക്ക് ഒരുപാട് പിന്നെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു മേഖല തന്നെയാണ് നമ്മളത്. നഗരപ്രദേശങ്ങളൊന്നും കൃഷി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. നമ്മളെ പോലുള്ള ചില ഡിവിഷനുകൾക്ക് അകത്ത് മാത്രമേ ഉള്ളൂ ഈ ചെറിയ രീതിയിലെങ്കിലും കൃഷി നടക്കുന്ന ചില മേഖലകൾ ഉണ്ടാവും. അവിടെ ഒരു കൂട്ടായ്മ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന സഹായമൊക്കെ ആ മേഖലയിൽ നമ്മൾ ഇടപെടാറുണ്ട്.
നമ്മൾ വയനാടിനെ പറ്റി പറയുമ്പോൾ സാംസ്കാരിക രംഗത്ത്, കലാരംഗത്തൊക്കെ, അതുപോലെ തന്നെ കായിക രംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ നേരത്തെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിവിധ പറയുന്ന ഫുട്ബോൾ ആയാലും ഒക്കെ സാംസ്കാരിക രംഗത്തൊക്കെ. അപ്പോൾ ഈ രംഗത്ത്, കലാ സാംസ്കാരിക കായിക രംഗത്ത് എന്തൊക്കെയാണ് കൗൺസിൽ വന്നതിൽ നമുക്ക് ഇടപെടാൻ കഴിയുന്നത്? നമുക്ക് ഇത്തരത്തിലുള്ള വലിയ സാംസ്കാരിക സ്ഥാപനങ്ങളൊന്നും നമ്മുടെ വാർഡിനകത്തില്ല. ഇപ്പം ചെറിയ വായനശാലകൾ, അതേപോലെ തന്നെ ക്ലബ്ബുകൾ എന്ന അതെല്ലാം നിലയിലല്ലാതെ നമ്മൾ പിന്നെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഒരു കൂട്ടായ്മ ചില വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പം ഫുട്ബോൾ, അതേപോലെ തന്നെ അത്തരത്തിലുള്ള സ്പോർട്സ് വലിയ സ്വാഗത സംഘങ്ങളൊക്കെ രൂപീകരിച്ച് നാട്ടിലകത്ത് സന്നദ്ധ സംഘടനകൾ തയ്യാറാകുന്ന സമയത്ത് അതിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കാനൊക്കെ നമുക്ക് ശ്രദ്ധിക്കാറുണ്ട്. ജനം പൊതുവേ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കളിക്കാനൊരിടമില്ല എന്നുള്ളതൊക്കെ ഒരു വലിയ പ്രശ്നമായി നിലനിൽക്കുന്നുണ്ട്. പൊതുവേ നമ്മൾ അതൊരു ഒരു ആ ഭാഗത്തു നിന്നുണ്ടാവുന്ന കുട്ടികൾക്ക് കളിക്കാനിടമില്ല എന്നുള്ളൊരു വിഷയം നമ്മുടെ പ്രദേശത്തുണ്ട്. അതിനെന്തെങ്കിലും ഒരു പരിഹാരം നിർദ്ദേശിക്കാനുണ്ടോ? ശരിക്കും ഗ്രൗണ്ടിനുള്ള സാധ്യതകളുള്ള സ്ഥലങ്ങളുണ്ടോ? ശരിക്കും ഏറ്റെടുക്കാനുള്ള സൗകര്യമുള്ള, അങ്ങനെ ഏറ്റെടുക്കാൻ അത്തരത്തിലുള്ള സൗകര്യമുള്ള സ്ഥലങ്ങൾ നമ്മുടെ വാർഡിനകത്തില്ല. പക്ഷേ പൊതുവേ മായനാട് എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പെരുവയൽ കുന്ദമംഗലം പഞ്ചായത്തിനോട് അതിർത്തിയാണെങ്കിലും അതേപോലെ തന്നെ തൊട്ടടുത്ത് മായനാട് മൂന്ന് വാർഡുകൾ കോഴിക്കോട് കോർപ്പറേഷൻ ഉണ്ടായിട്ടുണ്ട്. ആ മൂന്ന് വാർഡുകളിനകത്ത് എവിടെയെങ്കിലും ഇത്തരത്തിലൊരിടം കണ്ടെത്തി പോകേണ്ടതുണ്ട്. നമ്മള് കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് ആദ്യമായിട്ടാണ് മത്സരിക്കുന്നതും തിരഞ്ഞെടുക്കപ്പെടുന്നതും, എന്തൊക്കെയാണ് കൗൺസിലർ എന്ന നമ്മുടെ എക്സ്പീരിയൻസ്? നമ്മൾ ഒരു വർഷത്തിന് നേരത്തെ പൊതുപ്രവർത്തന രംഗത്തുണ്ട്, അതിൻ്റെ ഒരു പരിചയത്തിൽ തന്നെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടതും വിജയിച്ചു വന്നതും. തീർച്ചയായിട്ടും ജനങ്ങൾ അർപ്പിച്ച ഒരു പ്രതീക്ഷക്കൊത്ത് ഇപ്പം നല്ല ഒരു ഭരണ കോഴിക്കോട് നഗരസഭക്കകത്ത് ഒരു നല്ല മുന്നേറ്റം നടത്തുന്ന വികസന കാഴ്ചപ്പാടോടുകൂടി ഭരിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ. നമ്മളെ കൗൺസിൽ യോഗത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഈ കൗൺസിലേക്ക് എത്തുന്നത്. കഴിഞ്ഞൊരു 10-20 യോഗങ്ങളിലായിരിക്കും നമ്മൾ പങ്കെടുത്തിട്ടുണ്ടാവാം. അപ്പം ഈ കൗൺസിൽ യോഗത്തിനകത്തെ നമ്മൾക്ക് എന്തൊക്കെയാണ് പ്രത്യേകതകളായിട്ട് പറയാനുള്ളത്, അല്ലെങ്കിൽ ഒരു കൗൺസിലർ എന്ന നിലയിൽ നമ്മുടെ എക്സ്പീരിയൻസ് എന്താണ് ഈ കൗൺസിൽ യോഗത്തിനകത്ത്? പൊതുവേ നമ്മൾ നേരത്തെ ഈ കൗൺസിൽ വളരെ എന്താ പറയുക, എല്ലാ വിഭാഗം ആളുകളെയും നല്ല സൗഹൃദത്തിൽ പോകുന്നൊരു കൗൺസിലാണ്. ഈ നേരത്തെ നമുക്കറിയാലോ, നമ്മുടെ പത്രത്തിലൂടെയൊക്കെ കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞ കൗൺസിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത് തന്നെ വളരെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ നല്ല സൗഹൃദ അന്തരീക്ഷം, അതെ സൗഹൃദ അന്തരീക്ഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും അവിടെ ഉണ്ടാകുന്ന ബഹളങ്ങളും വാക്വാദങ്ങളും വാക്പോരുകളും ചില സമയങ്ങളിൽ കയ്യാങ്കളികൾ വരെ ഉണ്ടാവാറുണ്ട്. സൗമ്യതയോടുകൂടിയാണ് ഞങ്ങൾ എല്ലാവരും തന്നെ പ്രവർത്തിച്ചു പോരുന്നത് എന്നുള്ളതാണ്. എങ്ങനെ വിലയിരുത്തുന്നു നമ്മൾ കോഴിക്കോട് കോർപ്പറേഷന്റെ ഭരണത്തെ? നമ്മളിപ്പോൾ ഒരു പുതിയ മാസ്റ്റർ പ്ലാനൊക്കെ കോർപ്പറേഷൻ തയ്യാറാക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമ്മുടെ ബജറ്റ് വരാൻ പോവാണ്, എന്തൊക്കെ എങ്ങനെ കാണുന്നു നമ്മൾ ഈ ഒരു വർഷത്തെ ഭരണത്തെ? കോഴിക്കോടിൻ്റെ സമഗ്ര പുരോഗതി ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ ഒരു പദ്ധതിയൊക്കെ ആസൂത്രണം ചെയ്തുകൊണ്ടാണല്ലോ മുന്നോട്ട് പോകുന്നത്. തീർത്തും അത് പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നിലപാടുമായിട്ട് കോഴിക്കോട് നഗരസഭ ഭരണാധികാരികൾ മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഒരു നല്ല രീതിയിലുള്ള പ്രവർത്തനം. നമ്മൾ നമ്മുടെ സമയം ഏകദേശം അവസാനിക്കാറായി. എന്തൊക്കെയാണ് ഇനി അടുത്ത വർഷങ്ങളിൽ നമ്മൾ കൗൺസിലർ എന്ന നിലയിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മൂന്ന് പ്രവർത്തനങ്ങൾ വാർഡിനകത്ത് നമുക്ക് ചെയ്ത് തീർന്നു. അതായത് കറ്റയടത്തുമിത്തൽ റോഡ് എന്ന് പറയുന്നത് വാർഡിനകത്തെ ഒരു പ്രധാന പിന്നെ റോഡാണ്, അത് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ നേരത്തെ ഫണ്ട് വെച്ച് അനന്തമായി നീണ്ടുപോയെന്നുള്ള ഒന്ന് രണ്ട് മൂന്ന് പ്രവൃത്തികളുണ്ട്, അതെല്ലാം തന്നെ വാർഡിനകത്ത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ആ പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള റോഡുകളുടെ ഒരു മരാമത്ത് പ്രവൃത്തികളാണ് പൂർത്തീകരിച്ച് പോകാനുള്ളത്. അത്തരമുള്ള പ്രവർത്തനങ്ങൾക്കായിരിക്കും നമ്മൾ പ്രാധാന്യം കൊടുത്ത്, അതെ, വികസനം തീരെ എത്തിപ്പെടാത്ത പ്രദേശത്തേക്ക് വികസനം എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ജനങ്ങളോട്, നമ്മളെ തിരഞ്ഞെടുത്ത വയനാട് ഡിവിഷനകത്തെ ജനങ്ങളോട് എന്താണ് കൗൺസിലിക്ക് പറയാനുള്ളത്? ഇപ്പം ഒരു വർഷക്കാലം നമുക്ക് വലിയ പരാതികളൊന്നുമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും സഹകരിപ്പിച്ചു പോകാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ കരുതുന്നത്. ജനങ്ങളെ പ്രതീക്ഷക്കൊത്ത് ഇനിയും ഉള്ള കാലവും ആ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ്
ആഗ്രഹിക്കുന്നു. എന്തായാലും വളരെയധികം നന്ദി. നമ്മുടെ സാമാജികനൊപ്പം പരിപാടിയുടെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.